ഹേയ് ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ ഞങ്ങളുടെ പാടത്ത് വന്നേക്കാണ്. എന്താണ് ഇവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ചേച്ചിമാർ അവിടെ ഇരുന്നിട്ട് എള്ള് ക്ലീൻ ചെയ്യുന്നു. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തു, പാടത്തുനിന്ന് ഹാർവെസ്റ്റ് ചെയ്ത് വെച്ച എള്ള് ഈ ത്രഷിങ് യാർഡിലിരുന്നിട്ട് ചേച്ചിമാർ ക്ലീൻ ചെയ്യാണ്. ഇതാണ് ട്രഡീഷണൽ രീതിയിലുള്ള എള്ളിലുള്ള കൂടുതലായിട്ടുള്ള തണ്ടുകളും ഇലകളും അങ്ങനത്തെ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഇന്നർ മാറ്റേഴ്സൊക്കെ റിമൂവ് ചെയ്യുന്ന രീതിയാണ്. ഇത് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്ന വെച്ചാൽ വിത്ത് സംസ്കരണ റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വീണ്ടും നമ്മൾ വേർതിരിച്ചെടുക്കുന്നതാണ്. സോ അതിന് മുന്നോടിയായിട്ടുള്ള വേർതിരിപ്പാണ് ഇവിടെ നടക്കുന്നത്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ.